ഹീറ്റിംഗ് ടൂൾസിൽ വരുന്ന മെയിൻ സാധനമാണ് ഇതെന്ന് പറയുന്നത് വൈസ് എന്ന് പറയുന്നത്. വൈസ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് വൈസ് എന്ന് പറയുന്നത്. അപ്പോൾ എഞ്ചിനീയേഴ്സ് വൈസിൻ്റെ കേസിൽ 1-2 ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഒന്ന് അതിൻ്റെ മെക്കാനിസം, അതിൻ്റെ മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഫ്രെയിം, മെയിൻ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ കാസ്റ്റ് അയൺ കൊണ്ടാണ്. കാസ്റ്റ് അയൺ ആണ് നമ്മുടെ മെയിൻ ബോഡി ഇതിൻ്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞ എഞ്ചിനീയേഴ്സ് വൈസ് അല്ലെങ്കിൽ സിംപ്ലി വൈസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് മെയിൻ പാർട്ട് നോക്കുകയാണെങ്കിൽ 2 ജോ ഉണ്ട്. ജോ എന്ന് പറഞ്ഞാൽ ഒന്ന് ഫിക്സഡ് ആയിട്ടുള്ള ജോ, അതുകൂടാതെ പാരലായിട്ടുള്ള മറ്റു ജോ. ഒരു കേസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന്. ഓക്കെ, ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ടു ഹോൾഡ് ദ വർക്ക് പീസിനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഫയൽ ചെയ്യണം അല്ലെങ്കിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾക്ക് നമുക്ക് ആ വർക്ക് പീസിനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഈ പറഞ്ഞ ബെഞ്ച് വൈസ് ഉപയോഗിക്കുന്നത്. ബെഞ്ച് വൈസിനകത്ത് 2 മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഫിക്സഡ് ജോയും ഒന്ന് മൂവബിൾ ജോയാണ്. അതായത് നമ്മളിവിടെ ഒരു ഹാൻഡിലുണ്ട്, ഈ ഹാൻഡിൽ തിരിക്കുമ്പോൾ ഈ മൂവബിൾ ജോ മൂവ് ചെയ്യും. അപ്പോൾ അതിൻ്റെ മെക്കാനിസം ചോദിക്കും. മെക്കാനിസം എന്ന് പറഞ്ഞാൽ സ്ക്രൂ മെക്കാനിസമാണ്. അതായത് നമ്മൾ സ്ക്രൂ ഇങ്ങനെ തിരിക്കുന്നതനുസരിച്ച് അകത്തേക്ക് കയറി പോകില്ലേ, തിരിച്ചെടുക്കുമ്പോൾ എന്താവും, പുറത്തേക്ക് ഇറങ്ങി വരും അല്ലേ, ആ ഒരു മെക്കാനിസം. അതായത് നമ്മൾ ഈ ഹാൻഡിൽ തിരിച്ച് കഴിയുമ്പോൾ എന്താവും, ഈ പറഞ്ഞ മൂവബിൾ ജോ മൂവ് ചെയ്യും. അപ്പോൾ അതിന് ഉള്ളിലെ മെക്കാനിസം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സ്ക്രൂ ആണ്. സ്ക്രൂ മെക്കാനിസം ആണ്. ഒരു ബോക്സ് നട്ടിരിപ്പുണ്ട്, ആ ബോക്സ് നട്ടിൽ കൂടെ നമ്മുടെ ഈ പറഞ്ഞ സ്ക്രൂ കയറുന്ന മാതിരിയുള്ള ഒരു എഫക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ എന്നുള്ളത് കാസ്റ്റ് അയൺ ആണ്. കാസ്റ്റ് അയൺ കൂടാതെ ഇനിയുള്ള മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ മൂവബിൾ ജോയ്ക്കും ഫിക്സഡ് ജോയ്ക്കും ഇടയ്ക്ക് ആണല്ലോ വർക്ക് പീസിൽ പിടിക്കുന്നത്. വർക്ക് പീസ് പിടിച്ച് കഴിയുമ്പോൾ ചിലതൊക്കെ ഫിനിഷ്ഡ് ജോബുകൾ നമുക്ക് എന്ത് ചെയ്യണം, മെഷീൻ ചെയ്യേണ്ടി വരും അല്ലേ, മെഷീൻ എന്തെങ്കിലും പ്രോസസ്സൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ സമയത്ത് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് എന്ത് വീഴാനുള്ള ഇംപ്രഷൻസ് വീഴാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ജോയിൽ തന്നെ സെറേഷൻസ് ഉണ്ട്, പിടിപ്പിക്കാൻ വേണ്ടി സെറേഷൻസ് ഉണ്ട്, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഫിനിഷ്ഡ് ആയിട്ടുള്ള ജോബിനെ എന്തെങ്കിലും പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ജോ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇംപ്രഷൻ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് വൈസ് ക്ലാമ്പ് എന്ന് പറയും. വൈസ് ക്ലാമ്പ്. അപ്പോൾ ഫിനിഷ്ഡ് ജോബിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഐറ്റത്തിൻ്റെ പേരാണ് വൈസ് ക്ലാമ്പ്. ഇനി വൈസ് ക്ലാമ്പ് എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കൂടി ചോദിക്കും. അത് അലൂമിനിയമാണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ത്രെഡിൻ്റെ കേസ്. ഇവിടെ വരുന്ന ത്രെഡിൻ്റെ ചോദിച്ച ആ ത്രെഡ് എന്ന് പറഞ്ഞാൽ ബട്ടർസ് ത്രെഡാണ്. ബട്ടർസ് ത്രെഡ്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക വൈസിൻ്റെ കേസിൽ. ഇനി വൈസിനകത്ത് വേറെ ക്വസ്റ്റ്യൻ കൂടി വരാറുണ്ട്. വൈസ് എന്ന് പറഞ്ഞാൽ ഈ സ്മിത്തി അല്ലെങ്കിൽ ഫോർജിങ് വർക്കുകൾ ഉപയോഗിക്കുന്ന വൈസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ലെഗ് വൈസാണ്. ലെഗ് കാലുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന തരം വൈസാണ് ലെഗ് വൈസ്. ഓക്കെ, അപ്പോൾ അതെന്ന് പറഞ്ഞാൽ സ്മിത്തിയിൽ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഫോർജിങ് ഷോപ്പുകളിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.